ഹലോ ഗൈസ്, അഗ്രികൾച്ചർ അസിസ്റ്റന്റ് ഗ്രേഡ് ടുവിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ എടുക്കാൻ പോകുന്നത് ജനറൽ അഗ്രികൾച്ചർ. ഇപ്പം നമ്മൾ എല്ലാവരും അസിസ്റ്റന്റിന്റെ എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യല്ലേ. നമ്മൾ പക്ഷേ ജനറൽ എല്ലാവരും സിലബസ് നോക്കിയിട്ട് ഓരോ സബ്ജക്റ്റ് വൈസ് പഠിക്കുന്നുണ്ട്. പക്ഷെ ആരെങ്കിലും സിലബസിനകത്തില്ല അഗ്രികൾച്ചർ എന്താണെന്ന് പഠിക്കുന്നുണ്ടോ? ഇല്ല. ഇന്ന് നമുക്ക് അഗ്രികൾച്ചർ എന്താണെന്ന് പഠിച്ചാലോ? അഗ്രികൾച്ചറിനകത്ത് ഒരുപാട് ടോപ്പിക്സ് ഉണ്ട് റിലേറ്റഡ്. കഴിഞ്ഞൊക്കെ നമ്മൾ സോയിൽ സർവേയുടെ എക്സാമും അതുപോലെ തന്നെ ബാങ്ക് ടെസ്റ്റും എഴുതിയവർക്ക് എല്ലാം അറിയാം. ഇപ്പോൾ ഓരോ സബ്ജക്റ്റിലും ഡിറൈവ് ചെയ്തിരിക്കുന്ന ഏത് ഭാഷയിൽ നിന്നാണ്, അതിൻ്റെയൊക്കെ മീനിങ് എന്താണെന്നൊക്കെ ചോദ്യം വേണം. നമ്മളതൊന്നും വലിയ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊന്നും എടുക്കുന്നില്ല, അതുകൊണ്ട് നമ്മളൊന്നും നോക്കുന്നുമില്ല. പക്ഷെ നമുക്ക് ഒരു മാർക്ക് നമുക്ക് ചിലപ്പോൾ റാങ്ക് ലിസ്റ്റിൽ ഒരുപാട് മുകളിൽ എത്താൻ പറ്റുന്ന രീതി നമ്മളെ സഹായിക്കും. ഇന്ന് നമുക്ക് ജനറൽ അഗ്രികൾച്ചറിൻ്റെ കുറച്ച് ഭാഗങ്ങൾ പെട്ടെന്ന് പഠിച്ചാലോ? ഒന്നാമത്തെയാണ് അഗ്രികൾച്ചർ. ചില അഗ്രികൾച്ചർ റിലേറ്റഡ് സബ്ജക്റ്റുകളും അത് ഏതൊക്കെ ലാംഗ്വേജിൽ നിന്നാണ് ഡിറൈവ് ചെയ്തിരിക്കുന്നു എന്ന് നമുക്ക് നോക്കിയാലോ. ഫസ്റ്റിലത്തെ അഗ്രികൾച്ചർ. അഗ്രികൾച്ചറോ പേര് പോലെ തന്നെ അറിയാം, അഗ്രികൾച്ചർ ലാറ്റിൻ വേർഡാണ്. അഗ്രികൾച്ചറിനും ടീ ഉണ്ട്, ലാറ്റിനും ടീ ഉണ്ട്, അങ്ങനെ ഓർക്കുക. അഗ്രികൾച്ചറിനും ടീ ഉണ്ട്, ലാറ്റിനും ടീ ഉണ്ട്. അങ്ങനെ അപ്പം അഗ്രികൾച്ചർ ഏത് വേർഡിൽ നിന്നാണ്? ലാറ്റിൻ വേർഡിലുമാണ്. അഗ്രി എന്ന് വെച്ചാൽ എന്താണ് മീനിങ്? സോയിൽ എന്നും കൾച്ചറാന്ന് വെച്ച് കഴിഞ്ഞാൽ കൾട്ടിവേഷൻ എന്നുമാണ് അർത്ഥം. അപ്പോൾ അഗ്രികൾച്ചർ ഏത് വേർഡിൽ നിന്നാണ്? ലാറ്റിൻ വേർഡാണ്. അഗർന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? അഗ്രി എന്ന് വെച്ച് കഴിഞ്ഞാൽ സോയിലും കൾച്ചർ എന്ന് വെച്ചാൽ കൾട്ടിവേഷൻ എന്നുമാണ് മീനിങ്. ഇനി അടുത്ത് ഹോർട്ടിക്കൾച്ചർ. ഹോർട്ടിയിലും എന്തുണ്ട്? ടീ ഉണ്ട്. അപ്പോൾ ഹോർട്ടിക്കൾച്ചറും ഏത് വേർഡിൽ നിന്നായിരിക്കും? ലാറ്റിൻ വേർഡിൽ നിന്നായിരിക്കും. ഹോർട്ട് മീൻസ് എന്താണ്? ഗാർഡൻ എന്നും കൾച്ചർ മീൻസ് കൾട്ടിവേഷൻ. ഗാർഡൻ കൾട്ടിവേഷനെയാണ് നമ്മൾ ഹോർട്ടിക്കൾച്ചർ എന്ന് പറയുന്നത്. ഇനി അടുത്ത് എക്സ്റ്റെൻഷൻ. എക്സ്റ്റെൻഷൻ എന്ന വേർഡും അതിനകത്തും എന്തുണ്ട്? ടീ ഉണ്ട്. അപ്പം അഗ്രികൾച്ചർ, ഹോർട്ടിക്കൾച്ചർ, എക്സ്റ്റെൻഷൻ, ഈ മൂന്ന് മൂന്ന് സബ്ജക്റ്റുകളും ഏത് വേർഡിൽ നിന്നാണ്? ലാറ്റിൻ വേർഡിൽ നിന്നാണ്. എക്സ്റ്റെൻഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? ഔട്ട്, എക്സ് ഔട്ട്. നമ്മൾ പറയലേ എക്സ് ആണെന്ന്, അപ്പോൾ പഴയത് ഔട്ട്. അതുപോലെ ടെൻഷൻ എന്ന് വെച്ചാൽ സ്ട്രെച്ചിങ്. അപ്പോൾ എന്താണ്? ഔട്ട് സ്ട്രെച്ചിങ്ങിനെയാണ് നമ്മൾ എന്ന് പറയുന്നത്? എക്സ്റ്റെൻഷൻ എന്ന് പറയുന്നത്. അപ്പം അഗ്രികൾച്ചർ, ഹോർട്ടിക്കൾച്ചർ, എക്സ്റ്റെൻഷൻ ഏത് വേർഡിൽ നിന്നാണ്? ലാറ്റിൻ വേർഡിൽ നിന്നാണ്. അടുത്ത് സോയിൽ സയൻസ്. സോയിൽ സയൻസും ഏത് വേർഡിൽ നിന്നാണ്? ലാറ്റിൻ തന്നെയാണ്. ലാറ്റിൻ. അപ്പോൾ നിങ്ങളൊരു കാര്യം ചെയ്യുക, ലാറ്റിൻ വേർഡ് എന്ന് മണ്ടയ്ക്ക് എഴുതി വെച്ചിട്ട് ഏതൊക്കെ സബ്ജക്റ്റാണ്? അഗ്രികൾച്ചർ, പിന്നെ ഹോർട്ടിക്കൾച്ചർ, പിന്നെ വേണം എക്സ്റ്റെൻഷൻ, പിന്നെ ആരാണ് സോയിൽ സയൻസ്. ഇതൊക്കെ ഏത് വേർഡിൽ നിന്നാണ് ജസ്റ്റ് ഒന്ന് എഴുതി വെക്കുക. ഏതൊക്കെയാണ്? ലാറ്റിൻ വേർഡ്. ഇനി സോയിൽ ലാറ്റിൻ വേർഡാണ്. സോളം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്രൗണ്ട് എന്നാണ് അർത്ഥം. സോയിൽ, സോയിൽ സയൻസും ലാറ്റിൻ വേർഡാണ്. അതുപോലെ സോയിൽ എന്നതും ഒരു ലാറ്റിൻ വേർഡാണ്. സോയിലിൻ്റെ മീനിങ് സോളം എന്ന, സോളം എന്നാണ് മീനിങ്. അതിൻ്റെ മീനിങ് ഗ്രൗണ്ട് എന്നാണ്. സോയിലിൻ്റെ മീനിങ് എന്താണ്? ഗ്രൗണ്ട് എന്നാണ് സോയിലിൻ്റെ മീനിങ് വരുന്നത്. ഇനി അടുത്ത് മൺസൂൺ. മൺസൂൺ നമ്മൾ പറയുന്നത് മൺസൂൺ സീസൺ ആണെന്നൊക്കെ പറയലേ. ആ പേര് പോലെ തന്നെ മൺസൂൺ, അങ്ങനെ ഒരു പേര് പോലെ ഇതൊരു അറബിക് വേർഡാണ്. ഏതാണ്? അറബിക് വേർഡാണ് മൺസൂൺ എന്ന് പറയുന്നത്. മൺസൂണിൻ്റെ മീനിങ് എന്താണെന്ന് വെച്ചാൽ എന്താണ്? സീസൺ എന്നാണ് മൺസൂണിൻ്റെ മീനിങ്. മൺസൂണിൻ്റെ മീനിങ് എന്താണ്? സീസൺ. അപ്പം അറബിക് വേർഡ് ഏതാണ്? മൺസൂൺ. മൺസൂൺ എന്ന് വെച്ചാൽ സീസൺ. നമ്മൾ പറയത്തില്ല ഇപ്പം മൺസൂൺ മാസമാണെന്ന് പറയത്തില്ലേ. അപ്പോൾ മൺസൂൺ ഏത് ലാംഗ്വേജിൽ നിന്നാണ് വന്നിരിക്കുന്നത്? അറബിക് ലാംഗ്വേജിൽ നിന്നാണ് വന്നിരിക്കുന്നത്. അടുത്ത് അഗ്രോണമി. അഗ്രോണമിക്കകത്ത് എന്തുണ്ട്? അഗ്രോണമി. അഗ്രോണമിക്കകത്ത് ജി ഉണ്ടായതുകൊണ്ട് അവ ഏത് വേർഡിൽ നിന്നായിരിക്കും? ഗ്രീക്ക് വേർഡിൽ നിന്നാണ് ഉണ്ടായത്. അഗ്രോണമി എവിടെ നിന്നാണ് ഉണ്ടായത്? ഗ്രീക്ക് വേർഡിൽ നിന്നാണ് ഉണ്ടായത്. അഗ്രോ എന്ന് വെച്ചാൽ ഫീൽഡ് എന്നും നോമസ് എന്ന് വെച്ചാൽ മാനേജ്മെൻറ്റ്. ഫീൽഡ് മാനേജ്മെൻറ്റ് ചെയ്യുന്നതിനെയാണ് നമ്മൾ അഗ്രോണമി എന്ന് പറയുന്നത്. അഗ്രോണമി ഏത് വേർഡിൽ നിന്നാണ്? ഗ്രീക്ക് വേർഡാണ്. ഇത് ചോദിച്ച ക്വസ്റ്റ്യൻ ആണ് അഗ്രോണമി ഏത് വേർഡാണെന്ന്. അഗ്രോണമി ഏത് വേർഡാണ്? ഗ്രീക്ക് വേർഡ്. അഗ്രോ ഗ്രീക്ക്. അഗ്രോ ആൾക്കാർ ഗ്രീക്ക് വേർഡാണെന്ന് ഓർക്കുക. അഗ്രോയും ഗ്രീക്കും. അഗ്രോ എന്ന് വെച്ചാൽ എന്താണ്? ഫീൽഡ് എന്നും നോമി എന്ന് വെച്ചാൽ മാനേജ്മെൻറ്റുമാണ്. ഫീൽഡ് മാനേജ്മെൻറ്റ് ചെയ്യുന്നതിനാണ് നമ്മൾ അഗ്രോണമി എന്ന് പറയുന്നത്. ഇനി അടുത്ത് എൻഡമോളജി. എൻഡമോളജി എന്ന് വെച്ച് കഴിഞ്ഞാൽ അതും ഒരു ഗ്രീക്ക് വേർഡ്. എൻഡമോളജി, ജി ഉണ്ടല്ലോ അവിടെ. അപ്പോൾ അത് എന്തിനാണ്? ഗ്രീക്ക് വേർഡിലുമാണ് എൻഡമോളജി വന്നത്. എൻഡോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻസെക്റ്റിനെയും അതുപോലെ ഓളജി എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? ഡിസ്കസ് എന്നാണ് അറിയപ്പെടുന്നത്. നമ്മൾ ഇൻസെക്റ്റിനെ കുറിച്ച് പഠിക്കുന്നവനെയാണ് എന്ത് പറയുന്നത്? എൻഡമോളജി എന്ന് പറയുന്നത്. അപ്പോൾ പെട്ടെന്ന് ഓർത്തെ, അഗ്രികൾച്ചർ ലാറ്റിൻ, പിന്നെ ഹോർട്ടിക്കൾച്ചർ ലാറ്റിൻ, എക്സ്റ്റെൻഷൻ ലാറ്റിൻ, സോയിൽ സയൻസ് ലാറ്റിൻ, സോയിൽ ലാറ്റിൻ. അങ്ങനെ അഞ്ച് ലാറ്റിൻ മാറ്റി വർത്തിക്കേ. ഇനി അറബി ആരായിരുന്നു?
അറബി ആയിരുന്നു നമ്മുടെ മൺസൂൺ. മൺസൂൺ ആരാണ്? അറബിയാണ്. അതുപോലെ തന്നെ ഗ്രീക്ക് വരുമ്പോൾ ആരാണ്? അഗ്രോണമി എൻഡമോളജി. അഗ്രോണമി എൻഡമോളജി ആരാണ്? ഗ്രീക്കാണ്. ഓക്കെ ഓക്കെ, അടുത്ത് വരാം. കോൺട്രിബ്യൂഷൻ ഓഫ് അഗ്രികൾച്ചർ എക്സ്പേർട്ട്. ചില എക്സ്പേർട്ട് ആൾക്കാർ അഗ്രികൾച്ചറിൽ ഒരുപാട് കോൺട്രിബ്യൂഷൻസ് നടത്തിയിട്ടുണ്ട്. അതിലെ മെയിൻ, ഇപ്പം നമ്മൾക്ക് കേരളത്തിൽ നിന്ന് നമുക്ക് അഭിമാനിക്കാൻ പറ്റിയ ഒരു വ്യക്തിയാണ് ആര്? ഡോക്ടർ എം എസ് സ്വാമിനാഥൻ. പക്ഷേ അദ്ദേഹം 2023 മരിച്ചു പോയിട്ടുണ്ട്. ചിലപ്പം ഇങ്ങനൊരു ക്വസ്റ്റ്യൻ വരാം, 2023 മരിച്ചു പോയ ആരാണെന്ന് വെച്ചാൽ ഡോക്ടർ എം എസ് സ്വാമിനാഥനാണ്. ഓക്കെ, അദ്ദേഹം ഒരു വീറ്റ് ബ്രീഡർ ആയിരുന്നു. വീറ്റ് എന്താണ്? ഗോതമ്പ്. അദ്ദേഹം ഒരു ഗോതമ്പിൻ്റെ മെയിൻ ആയിട്ടുള്ള ബ്രീഡർ ആയിരുന്നു. ഗോതമ്പിൻ്റെ ബ്രീഡർ ആയിരുന്നു ആര്? ഡോക്ടർ എം എസ് സ്വാമിനാഥൻ. ഡോക്ടർ എം എസ് സ്വാമിനാഥൻ മറ്റൊരു പേരറിയപ്പെടുന്നത് നമ്മുടെ ഫാദർ ഓഫ് ഗ്രീൻ റവല്യൂഷൻ ഇൻ ഇന്ത്യ. ആരാണ് ഗ്രീൻ റവല്യൂഷൻ ഇന്ത്യയിലെ ആരാണ്? നമ്മുടെ എം എസ് സ്വാമിനാഥനാണ്. ഇന്ത്യയിലെ ആരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആരാണ്? എം എസ് സ്വാമിനാഥൻ. പ്രത്യേകമായിട്ടും ഇന്ത്യ എന്ന് കൊടുത്തിട്ടുണ്ടെങ്കിൽ മാത്രമേ എം എസ് സ്വാമിനാഥൻ്റെ പേര് പറയാവൂ. അതുപോലെ തന്നെ അദ്ദേഹം ഒരു പ്ലാനിംഗ് കമ്മീഷൻ്റെ പ്ലാനിംഗ് കമ്മീഷനിലെ എക്സ് മെമ്പറായിരുന്നു. പഴയ ഒരു മെമ്പറും കൂടെ ആയിരുന്നു അദ്ദേഹം. എവിടുത്തെ പ്ലാനിംഗ് കമ്മീഷനിലെ അദ്ദേഹത്തിന് 1987 എന്ത് കിട്ടി? വേൾഡ് ഫുഡ് പ്രൈസ് കിട്ടിയിട്ടുണ്ട്. 1987 വേൾഡ് ഫുഡ് പ്രൈസ് കിട്ടിയിട്ടുണ്ട്. എവിടെ നിന്നാണ്? FAO എന്ന് പറയുന്നത് ഫുഡ് ആൻഡ് അഗ്രികൾച്ചർ ഓർഗനൈസേഷനിൽ നിന്ന്. ഫുഡ് ആൻഡ് അഗ്രികൾച്ചർ ഓർഗനൈസേഷനിൽ നിന്ന് 1987 വേൾഡ് ഫുഡ് പ്രൈസ് കിട്ടിയിട്ടുണ്ട്. ഇദ്ദേഹമാണ് മില്ലേനിയം പ്രൈസ് ബൈ ഫോർമർ പ്രൈസ് എന്നും ഇദ്ദേഹം പറയുന്നുണ്ട്. അതുപോലെ AP മിനിസ്റ്റർ ഓഫ് AB വാജ്പേയി 88 നാഷണൽ സയൻസ് കോൺഗ്രസ് ഹെൽഡ് ഓൺ 3-7 January ഇൻ 2011 IARI ന്യൂഡൽഹി. ഇനി അടുത്ത് അദ്ദേഹം ഒരു ബുക്ക്, ആരാണ് നമ്മുടെ ഈ എം എസ് സ്വാമിനാഥൻ ഒരു ബുക്ക് എഴുതിയിട്ടുണ്ട്. ആ ബുക്കിൻ്റെ പേരാണ് വീഡ് റെവല്യൂഷൻ. അപ്പം വീഡ് റെവല്യൂഷൻ എന്ന ബുക്ക് എഴുതിയേക്കുന്നത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ബുക്കിന് എൻഡൈറ്റിൽ ചെയ്തതും അതുപോലെ റിട്ടേൺ ചെയ്തതും ആരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീഡ് റെവല്യൂഷൻ എന്ന ബുക്കിന് എൻഡൈറ്റിൽ, അതായത് തലക്കെട്ടോടുകൂടിയ ബുക്ക് എഴുതിയത് ആരാണ്? നമ്മുടെ എം എസ് സ്വാമിനാഥനാണ്. അദ്ദേഹം ഒരു വീഡ് ബ്രീഡർ ആയിരുന്നു. എന്നാണ്? വീഡ് ബ്രീഡർ ആയിരുന്നു. അദ്ദേഹമാണ് നമ്മുടെ ഫാദർ ഓഫ് എന്താണ് ഗ്രീൻ റെവല്യൂഷൻ ഇന്ത്യ എന്നറിയപ്പെടുന്ന ആരാണ്? എം എസ് സ്വാമിനാഥൻ. ഇനി അടുത്ത് ഡോക്ടർ NE ബോർലോങ്. മെയിൻ ഇമ്പോർട്ടൻ്റ് ആണ് ഡോക്ടർ NE ബോർലോങ്. അദ്ദേഹം ആരാണ്? അദ്ദേഹമാണ് ഗ്രീൻ റെവല്യൂഷൻ, ഫാദർ ഓഫ് ഗ്രീൻ റെവല്യൂഷൻ എന്ന ക്വസ്റ്റ്യൻ കണ്ട നമ്മൾ ആരെയാണ് ഡോക്ടർ NE ബോർലോങ് വിട്ടണം. വേൾഡിൽ, ഈ ലോകത്തിൽ ആരാണ് നമ്മളുടെ എന്താണ് ഫാദർ ഓഫ് ഗ്രീൻ റെവല്യൂഷൻ വരുന്നത്? ഡോക്ടർ NE ബോർലോങ് ആണ്. അദ്ദേഹം ഒരു പ്ലാന്റ് പത്തോളജിസ്റ്റ് ആയിരുന്നു. അദ്ദേഹം ഒരു അമേരിക്കൻ വീറ്റ് സയൻറ്റിസ്റ്റ്. അതിൽ ഏതിലായിരുന്നു? പ്ലാന്റ് പത്തോളജി ആയിരുന്നു. അതായത് പ്ലാന്റ്സിൻ്റെ പാത്തോജൻസിനെ ഫൈൻഡ് ചെയ്യുമ്പോൾ, ഡിസീസുകൾ, പാത്തോജൻ എന്ന് വെച്ചാൽ ആരാണ്? ഡിസീസ് ഉണ്ടാക്കുന്ന ആൾക്കാർ. അദ്ദേഹം എന്താണ്, വീറ്റിലെ ഒരു വീറ്റ് അമേരിക്കൻ വീറ്റ് സയൻറ്റിസ്റ്റ് ആയിരുന്നു. അദ്ദേഹം ഒരു പ്ലാന്റ് പത്തോളജിസ്റ്റും കൂടെ ആയിരുന്നു. അപ്പം നമ്മുടെ എം എസ് സ്വാമിനാഥൻ ആരായിരുന്നു? വീറ്റ് ബ്രീഡർ ആയിരുന്നു. അദ്ദേഹം ഒരു വീറ്റ് ബ്രീഡർ ആയിരുന്നു. NE ബോർലോങ് വരുന്ന കേസിൽ NE ബോർലോങ് ആരാണ്? ഫാദർ ഓഫ് ഗ്രീൻ റെവല്യൂഷൻ ഇൻ വേൾഡ്. അതുപോലെ തന്നെ ഹീ വാസ് എ അമേരിക്കൻ വീറ്റ് സയൻറ്റിസ്റ്റ്. അദ്ദേഹം ഒരു അമേരിക്കൻ സയൻറ്റിസ്റ്റും കൂടി വീറ്റ് സയൻറ്റിസ്റ്റും കൂടെ ആയിരുന്നു. അദ്ദേഹം എവിലായിരുന്നു? പ്ലാന്റ് പത്തോളജിയിലായിരുന്നു. ഏതായിരുന്നു? പ്ലാന്റ് പത്തോളജിയിൽ. അദ്ദേഹത്തിന് നോബൽ പീസ് പ്രൈസ്, നമുക്ക് എന്താണ് നോബൽ പ്രൈസ് കിട്ടിയിട്ടുണ്ട് 1970. നിങ്ങളുടെ അച്ഛനും അമ്മയൊക്കെ ജനിച്ച വർഷം ഇദ്ദേഹത്തിന് എന്ത് കിട്ടിയിട്ടുണ്ട്? 1970 എന്ത് കിട്ടിയിട്ടുണ്ട്? നോബൽ പ്രൈസ് കൂടി കിട്ടിയിട്ടുണ്ട്. ഇദ്ദേഹമാണ് ആര്? നമ്മുടെ NE ബോർലോങ്. അഭിമാനത്തോടെ പറയാം ആര്? ഫാദർ ഓഫ് ഗ്രീൻ റെവല്യൂഷൻ ഇൻ വേൾഡ്. അടുത്ത വർഗീസ് കുര്യൻ. അദ്ദേഹം ഒരു ഇന്ത്യക്കാരനാണ്. വർഗീസ് കുര്യൻ, ആ പേര് പോലെ തന്നെ വർഗീസ് കുര്യൻ. അദ്ദേഹമാണ് മിൽക്ക് റെവല്യൂഷൻ, എന്തിനാണ് ധവള വിപ്ലവത്തിൻ്റെ പിതാവാരാണെന്ന് വെച്ചാൽ ആരാണ്? നമ്മുടെ വർഗീസ് കുര്യൻ. വൈറ്റ് റെവല്യൂഷൻ, പാലിനും വേണ്ടിയിട്ടുള്ള റെവല്യൂഷനാണ് വൈറ്റ് റെവല്യൂഷൻ. പാലിന് എന്ത് കളറാണ്? വൈറ്റ്. അപ്പം നിങ്ങൾ ഓർക്കുക, വൈറ്റ് റെവല്യൂഷൻ, ധവള വിപ്ലവത്തിൻ്റെ പിതാവ് ആരാണ്? വർഗീസ് കുര്യൻ. വൈറ്റ് റെവല്യൂഷൻ, ഫാദർ ഓഫ് വൈറ്റ് റെവല്യൂഷൻ ഇൻ ഇന്ത്യ. ഇന്ത്യയിലെ വൈറ്റ് റെവല്യൂഷന്, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പാൽ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഏതാണ്? അത് ഹരിയാനയാണ്. ഹരിയാനയിലാണ് ഏറ്റവും കൂടുതൽ പാൽ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം. ഓക്കെ,
അദ്ദേഹം എന്ന് വെച്ചാൽ NDDB ആനന്ദിലെ ഗുജറാത്ത് എക്സ് ചെയർമാനും കൂടെ ആയിരുന്നു. അദ്ദേഹം ഒരു അദ്ദേഹത്തിനും ഒരു മാക്സൈസെ അവാർഡും കൂടി 1963 കിട്ടിയിട്ടുണ്ട്. അദ്ദേഹത്തിനും വേൾഡ് ഫുഡ് പ്രൈസ് 1989 കിട്ടിയിട്ടുണ്ട്. ഇത്രയൊന്നും ഓർക്കേണ്ട. അദ്ദേഹം ആരാണ്? വർഗീസ് കുര്യൻ ആരാണ്? ഫാദർ ഓഫ് വൈറ്റ് റെവല്യൂഷൻ. ഓക്കെ, നെക്സ്റ്റ്, നമ്മുടെ എന്താണ് ഈ ലോകത്തിൽ ഒരുപാട് ക്രോപ്പ് ഇംപ്രൂവ്മെൻറ്റ് അച്ചീവ്മെൻറ്റ് നടത്തുന്നുണ്ട്. എന്താണ് ക്രോപ്പ് ഇംപ്രൂവ്മെൻറ്റ് അച്ചീവ്മെൻറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ചില ക്രോപ്പിനുള്ള അതിൻ്റെതായ ഡിസീസുകൾ, പെട്ടെന്ന് ഡിസീസ് വരാനും അതിനൊരു കരുത്തില്ലാതെ വരും, പെട്ടെന്ന് പ്രതിരോധശേഷി ഒന്നും ഇല്ല, അങ്ങനെയുള്ള പ്ലാന്റ്സിനെ ഒരു പ്രതിരോധശേഷി, അതായത് എന്താണ്, അവയ്ക്കൊരു ജനറ്റിക്കലി മോഡിഫൈഡ് GM ക്രോപ്പ്സ് എന്ന് പറയാം. അങ്ങനെ ഒരുപാട് ക്രോപ്പ് ഇമ്പ്രൂവ്മെൻ്റ് നമ്മുടെ ലോകത്തിൽ മാറുന്നവരുണ്ട്. അതിനാദ്യം പറയുകയാണെങ്കിൽ ജനറ്റിക്കലി മോഡിഫൈ, അത് എന്താണ് ജനറ്റിക്കലി മോഡിഫൈഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ജീൻസിനെ അവർ മോഡിഫൈ ചെയ്യും. ഈ പ്ലാന്റ്സിലുള്ള ഓൾറെഡി കുറച്ച് ജീനുകളാണ്, ആ ജീനിനെ മോഡിഫൈ ചെയ്ത് കുറച്ച് പുതിയ ജീനുകളെ അവർ കൂടുതൽ ആഡ് ആക്കും. ഇതിനാണ് എന്തെന്ന് പറയുന്നത്, ജനറ്റിക്കലി മോഡിഫൈഡ് ക്രോപ്സ് അഥവാ GM ക്രോപ്സ് എന്ന് പറയുന്നത്. GM എന്ന് കേട്ട് കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിലേക്ക് ആദ്യം ഓടി വരുന്ന ആരാണ്? നമ്മുടെ BT കോട്ടൺ ആണ്. ആരാണ് BT കോട്ടൺ? ദീസ് ക്രോപ്സ് ഇൻ വിച്ച് വൺ ഓർ മെനി ഇറ്റ് ട്രേഡ്സ് ആർ ആൾട്ടേർഡ് ഓർ എൻഹാൻസ്ഡ് ത്രൂ എ പ്രോസസ് ഓഫ് ജനറ്റിക് എഞ്ചിനീയറിംഗ്. ഒരുപാട് ജനറ്റിക് എഞ്ചിനീയറിംഗ് പ്രോസസ്സിലൂടെ നമുക്കൊരു പുതിയ ഒരു ക്രോപ്പിനെ തന്നെ ഒന്ന് പുതുക്കി പണിഞ്ഞു, ജനറ്റിക് എഞ്ചിനീയറിംഗ് വഴി ഒന്ന് പുതുക്കി പണിഞ്ഞതിനാണ് നമ്മൾ ജനറ്റിക്കലി മോഡിഫൈഡ് ക്രോപ്സ് എന്ന് പറയുന്നത്. ബെസ്റ്റ് എക്സാമ്പിൾ ആരാണ്? BT കോട്ടൺ. ആരാണ്? ബാസിലിയസ് തുരിഞ്ചനസിസ് എന്നാണ് BT ഫുൾ ഫോം, ബാസിലിയസ് തുരിഞ്ചനസിസ്. ഇത് കോട്ടൺ ബോൾ വേംസ് കോട്ടണിനകത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയുള്ളൊരു ഡിസീസാണ് പെസ്റ്റാണ് വോൾവേംസ്. ഈ വോൾവേംസിനെതിരെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് ജനറ്റിക്കലി മോഡിഫൈ ചെയ്ത ഒരു കോട്ടൻ്റെ വെറൈറ്റിയാണ് BT കോട്ടൺ എന്നാണ് പറയുന്നത്. ബാസിലിയസ് തുരിഞ്ചനസിസ് കോട്ടൺ എന്നാണ് പേര്. ബാസിലിയസ് തുരിഞ്ചനസിസ് സോയിൽ ബാക്ടീരിയം ദാറ്റ് പ്രൊഡ്യൂസസ് പ്രോട്ടീൻ ലെവൽ ടു ഇൻസെക്ട് ലാർവേ അഫക്ട് ചെയ്യുമ്പോൾ ഡൈജസ്റ്റീവ് സിസ്റ്റം ഓഫ് വോൾവേംസ്. ഇത് ബാസിലിയസ് തുരിഞ്ചനസിസ് എന്നൊരു സോയിൽ ബാക്ടീരിയ ആണ്. ഈ ബാക്ടീരിയ എന്ത് ചെയ്യുന്നു? അവർക്ക് പ്രൊഡ്യൂസ് ചെയ്യുന്നു പ്രൊട്ടക്റ്റീവ് ലെതൽ ടു ഇൻസെക്ട് അലാർവേ. അതായത് ഈ ബോൾവേംസ് എന്ന് പറയുന്ന ഇൻസെക്റ്റുകളാണ്. ഈ ഇൻസെക്റ്റുകൾ ഡൈജസ്റ്റീവ് സിസ്റ്റത്തിലെല്ലാം അഫക്റ്റ് ചെയ്യുന്ന രീതിയിൽ, അപ്പോൾ അതിൻ്റെ ഫലമായിട്ട് ഇൻസെക്റ്റുകൾ എന്തെങ്കിലും പെട്ടെന്ന് ചത്തുപോകത്തില്ലേ, അതിന് എന്താണ് അതിൻ്റെ പോപ്പുലേഷൻ കൂട്ടാൻ പറ്റുമോ? ഇല്ല, പെട്ടെന്ന് ചത്തുപോകുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഡിസീസുകളെ ഈ ഒരു ഇൻസെക്റ്റിനെ മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് എന്ത് വന്നത്, ബാസിലിയസ് തുരിഞ്ചനസിസ് BT കോട്ടൺ GM ക്രോപ്പ് ആയിട്ട് വന്നത്. മനസ്സിലായോ? അതിനകത്ത് ഏത് ജീനാണ്, ചിലപ്പോൾ ഇങ്ങനെ ക്വസ്റ്റ്യൻ ആ BT കോട്ടണിനകത്ത് ഏത് ജീനാണ് എന്താ ബോൾ വേംസിനെതിരെ വർക്ക് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ക്രൈ വൺ എ സി എന്ന് പറയുന്ന ജീനാണ് BT കോട്ടണിനെ ബോൾ വേംസിൽ നിന്ന് റെസ്ട്രിക്ട് ചെയ്യുന്ന. ആരാണ്? CRY1AC. രണ്ടാമത്തെ, GM കോട്ടൺ ഈസ് ഓൺലി ക്രോപ്പ് പെർമിറ്റഡ് ബൈ ജനറ്റിക് എഞ്ചിനീയറിംഗ് അപ്രൂവൽ കമ്മിറ്റി. ഈ GEAC ഫുൾ ഫോം ചോദിക്കാം. എന്താണ് GEAC? ജനറ്റിക്, ഈ എഞ്ചിനീയറിംഗ്, എ അപ്രൂവൽ, സി കമ്മിറ്റി, ജനറ്റിക് എഞ്ചിനീയറിംഗ് അപ്രൂവൽ കമ്മിറ്റി. ഈ കമ്മിറ്റിയിൽ GM ക്രോപ്പിനെ മാത്രമേ പെർമിറ്റ് ചെയ്തിട്ടുള്ളൂ. അണ്ടർ മിനിസ്ട്രി ഓഫ് എൻവയോൺമെൻറ്റ് ആൻഡ് ഫോറസ്ട്രി ഫസ്റ്റ് പെർമിറ്റ് ഓൺ March 2002. 2002 ഈ GEAC ആദ്യമായിട്ട് ഒരു GM ക്രോപ്പിനെ പെർമിറ്റ് ചെയ്തു. അത് ഏത് ക്രോപ്പാണെന്ന് വെച്ചാൽ GM കോട്ടൺ ആണ്, ജനറ്റിക്കലി മോഡിഫൈഡ് കോട്ടൺ ആണ്. BT കോട്ടൺ വെറൈറ്റീസ് ഡെവലപ്ഡ് ബി മെഹീകോ. മെഹീകോയിൽ അത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്തു, കുറച്ച് BT കോട്ടൺസിനെ വെറൈറ്റീസിനെ ഡെവലപ്പ് ചെയ്തു. അതിൻ്റെ പേരാണ് MEC 12, MEC 162, MEC 184. ഇത് നമ്മുടെ സൗത്തേൺ സ്റ്റേറ്റുകൾക്ക് വേണ്ടിയിട്ടാണ് മെഹീകോ എന്ന് ഡെവലപ്പ് ചെയ്ത, മെഹീകോ ഡെവലപ്പ് ചെയ്ത കുറച്ച് BT കോട്ടൺ വെറൈറ്റീസ് ഏതൊക്കെയാണ്? MEC 12, MEC വരുന്ന എല്ലാ വെറൈറ്റീസും മെഹീകോയുടെ അണ്ടറിൽ വരുന്നതായിരിക്കും. മെഹീകോ ഡെവലപ്പ് ചെയ്ത കുറച്ച് വെറൈറ്റി ആയിരിക്കും MEC വരുന്ന കുറച്ച് വെറൈറ്റി. ഇത് ഏത് സംസ്ഥാനങ്ങൾക്ക് വേണ്ടിയാണ്? സൗത്തേൺ സ്റ്റേറ്റ്, നമ്മുടെ സൗത്തേൺ സ്റ്റേറ്റുകൾക്ക് വേണ്ടിയിട്ടാണ്. കേരളം, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, കർണാടക, അങ്ങനെ വരുന്ന കുറച്ച് സൗത്തേൺ സ്റ്റേറ്റുകൾക്ക് വേണ്ടിയിട്ടാണ് എന്ത് ഈ മെഹീകോ ഈ വെറൈറ്റീസിനെ ഡെവലപ്പ് ചെയ്തത്. പിന്നെ ഈ നോർത്തേൺ വരുമല്ലോ, ഇപ്പോൾ UP പോലത്തെ നോർത്ത് സ്റ്റേറ്റുകളിലൊക്കെ വരുന്നത് RCH 138 വെറൈറ്റീസ്. RCH 6, മണ്ടക്കോട്ട് പോകണമെന്ന് പറഞ്ഞത് മണ്ടക്കോട്ട് ആറും താഴെ എന്താണ് MU ആണെന്ന് ഓർക്കാം.
മേലോട്ട് പോകണമെങ്കിൽ അവിടെ ആർ സി എച്ച് വെറൈറ്റി, താഴോട്ട് വരുമ്പോൾ അവിടെ എന്തായിരിക്കും, മെക് എം ഇ സി എച്ച് വെറൈറ്റി ആയിരിക്കും. അങ്ങനെ നോർത്തേൺ സ്റ്റേറ്റിലേക്ക്, നോർത്തേൺ ഇന്ത്യ ഭാഗത്തേക്ക് സ്യൂട്ടബിൾ ആയിട്ടുള്ള കുറച്ച് ബി ടി കോട്ടൺ വെറൈറ്റീസ് ആണ് ആർ സി എച്ച് 134 ആൻഡ് ആർ സി എച്ച് 138. ഓക്കെ, ഇനി അടുത്തത് ഫസ്റ്റ് ട്രാൻസ്ജെനിക് ക്രോപ്പ് ഏതാണ്? ബി ടി ടുബാക്കോ. എന്താണ് ബി ടി ടുബാക്കോ? ആണ് ഫസ്റ്റ് ട്രാൻസ്ജെനിക് ക്രോപ്പ്. ഇത് ഇമ്പോർട്ടൻ്റ് ആണ്, ഓർത്തിരിക്കുക. ഫസ്റ്റ് ട്രാൻസ്ജെനിക് ക്രോപ്പ് ഏതാണ്? ബി ടി ടുബാക്കോ. 1987 എന്താണ്? 1987. എന്താണ് ഈ ട്രാൻസ്ജെനിക്? അത് നമുക്ക് ഇപ്പോൾ പറഞ്ഞു എന്തേ ട്രാൻസ്ജെനിക്? മാം കുറച്ച് നേരമുണ്ട് ബി ടി എം ഫസ്റ്റ് ട്രാൻസ്ജെനിക് എന്നൊക്കെ പറഞ്ഞു, എന്തേ ട്രാൻസ്ജെനിക്? ഒരു ഡൗട്ട് വന്നില്ലേ? ട്രാൻസ്ജെനിക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ട്രാൻസ്ജെനിക് പ്ലാന്റ്സ് ഹൂസ് ജീൻസ് ഹാവ് ബീൻ മോഡിഫൈഡ് ത്രൂ ജെനറ്റിക് എഞ്ചിനീയറിംഗ് ടെക്നിക്സ്. അതായത് അതിൻ്റെ ജീനുകളൊക്കെ എന്ത് ചെയ്തു? മോഡിഫൈ ചെയ്തു. എങ്ങനെ? ജെനറ്റിക് എഞ്ചിനീയറിംഗ് ടെക്നിക്സ് വഴി ജീനുകളെയൊക്കെ ഒന്ന് മോഡിഫൈ ചെയ്ത, ഒരു റിന്യൂറേഷൻ കഴിഞ്ഞു, ജീനുകളുടെയൊക്കെ റിന്യൂറേഷൻ കഴിഞ്ഞിട്ട് അവ എന്തുമായിട്ട് മാറ്റി, ആരുടെ സഹായത്തോടെ? ജെനറ്റിക് എഞ്ചിനീയറിങ്ങിൻ്റെ സഹായത്തോടെ. ഇൻ സിമ്പിളർ ടേംസ്, ജീൻസ് ഫ്രം വൺ ഓർഗാനിസം ട്രാൻസ്മിറ്റഡ് ടു അനദർ പ്ലാന്റ്. ഒരു പ്ലാനിൽ നിന്നുള്ള ഒരു പ്ലാനിൽ നല്ല കുറച്ച് ജീനുകളുള്ള നല്ല കുറച്ച് പെർഫോമൻസ് ഉണ്ടെങ്കിൽ, ഈ പ്ലാനിലോ വലിയ ജീനുകളിലൊന്നും ഇല്ല, അതുകൊണ്ട് വലിയ പെർഫോമൻസ് ഇല്ല. അപ്പം ഈ പ്ലാനിൽ നിന്ന് കുറച്ച് ജീനുകളെ നമ്മൾ ഈ പ്ലാനിലോട്ട് ചേഞ്ച് ചെയ്യുന്നതിനെയാണ് നമ്മൾ എന്ന് പറയുന്നത്, ട്രാൻസ്ജെനിക് എന്ന് പറയുമ്പോൾ ജീനുകളെ ട്രാൻസ്ഫർ ചെയ്തു. ഇത്രയേ ഉള്ളൂ, ട്രാൻസ്ജെനിക്ക് പേരിൽ പേരുണ്ട്, ജീനുകളെ ട്രാൻസ്ഫർ ചെയ്യുന്നു. ഫസ്റ്റ് ട്രാൻസ്ജെനിക് ക്രോപ്പ് അപ്പം ഏതായിരുന്നു? ബി ടി കോട്ടൺ ആണ്. 1987 1987 ഫസ്റ്റ് ട്രാൻസ്ജെനിക് ക്രോപ്പ് ഏത് വർഷമാണെന്ന് വെച്ചാൽ 1987 ഫസ്റ്റ് ട്രാൻസ്ജെനിക് ക്രോപ്പ് അപ്പം ഏതാണ്? കോട്ടൺ. ഏത് വർഷമാണ്? 1987. ഏത് കൺട്രിയിലാണ് ഫസ്റ്റ് പൊസിഷൻ നിൽക്കുന്ന, ട്രാൻസ്ജെനിക് ക്രോപ്പിൻ്റെ കേസിൽ ഫസ്റ്റ് പൊസിഷൻ നിൽക്കുന്ന കൺട്രി ഏതാണ്? USA, യുണൈറ്റഡ് സ്റ്റേറ്റ് ഓഫ് അമേരിക്ക. USA ആണ് എന്ത് ഫസ്റ്റ് പൊസിഷനിൽ നിൽക്കുന്നത്, എവിടെ? ട്രാൻസ്ജെനിക് പ്ലാന്റ്സിൻ്റെ കേസിൽ ഫസ്റ്റ് പൊസിഷന്, ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിച്ചിട്ടുള്ളത് ഫസ്റ്റ് പൊസിഷനി, എല്ലാം കൊണ്ടും ഫസ്റ്റ് പൊസിഷനിൽ നിൽക്കുന്ന ആ ഒരു രാജ്യം ഏതാണെന്ന് വെച്ചാൽ ഏതാണ്? നമ്മുടെ USA ആണ്. ട്രാൻസ്ജെനിക് ക്രോപ്പിൻ്റെ ഫസ്റ്റ് പ്ലാന്റ് അപ്പം ഏതായിരുന്നു? ബി ടി ടുബാക്കോ. ഏത് വർഷമായിരുന്നു? 1987. അതുപോലെ തന്നെ ഫസ്റ്റ് പൊസിഷൻ ഓഫ് ട്രാൻസ്ജെനിക് പ്ലാന്റ് ഏതാണ്? USAയിലാണ് ഫസ്റ്റ് പൊസിഷൻ കിട്ടിയിരിക്കുന്നത് ട്രാൻസ്ജെനിക് പ്ലാന്റ്സിൻ്റെ കേസിൽ. ഇന്ത്യ വരുന്ന നാലാമത്തെ സ്ഥാനമാണ് നമ്മുടെ ഇന്ത്യക്കുള്ളത്. ട്രാൻസ്ജെനിക് പ്ലാന്റ്സിൻ്റെ കേസിൽ നാലാമത്തെ സംസ്ഥാനം ആർക്കാണ്? നമ്മുടെ ഇന്ത്യക്കാണ്. ഇനി അടുത്ത ട്രാൻസ്ജെനിക് ഫീൽഡിൽ നമ്മളുടെ വേൾഡ് വൈസ് നോക്കുവാണെങ്കിൽ സോയാബീൻ, മെയ്സ്, കോട്ടൺ, കനോല, ഈ പറയുന്ന പ്ലാന്റ്സ് ആണ് പൊസിഷൻ കൂടി നിൽക്കുന്നത്. മനസ്സിലായോ? ഫസ്റ്റ് പൊസിഷനിൽ നിൽക്കുന്ന ആരാണ്? നമ്മുടെ സോയാബീനാണ്. പിന്നെ മെയ്സ്, കോട്ടൺ, കനോല, ഇവരാണ് എന്ത് നിൽക്കുന്നത്? വേൾഡ് വൈസിൽ പൊസിഷൻ ഏറ്റവും കൂടുതൽ, ഏറ്റവും ഫസ്റ്റ് ഉണ്ടാക്കിയതാണ് നമ്മുടെ ബി ടി ടുബാക്കോ. ഫസ്റ്റ് പൊസിഷനിൽ ഇരിക്കുന്ന ആരാണ്? നമ്മുടെ സോയാബീനും ആണ്. ഓക്കെ, ഇനി നമ്മൾ പറയാൻ പോകുന്ന വേറൊരു GM ക്രോപ്പ്, GM ക്രോപ്പിൻ്റെ പേരാണ് മസ്റ്റാർഡ്. നമ്മുടെ കടുകിനകത്ത് അപ്പോൾ എന്ത് കണ്ടുപിടിച്ചിട്ടുണ്ട്? ജനറ്റിക്കലി മോഡിഫൈഡ് ചെയ്തിട്ടുണ്ട്. ദീസ് ആർ ഗ്ലൈഫോസേറ്റ്. ഗ്ലൈഫോസേറ്റ് എന്താണ്? ആ ഒരു ക്വസ്റ്റ്യൻ വരാം. അതൊരു വീഡിസൈഡ് ആണ് ഗ്ലൈഫോസേറ്റ്. ഈ ഗ്ലൈഫോസേറ്റിനെ റെസിസ്റ്റൻറ്റ് ചെയ്യാനുള്ള മസ്റ്റാർഡിനെയാണ് നമ്മൾ എന്ന് പറയുന്നത്, ജനറ്റിക്കലി മോഡിഫൈഡ് മസ്റ്റാർഡ്. അപ്പോൾ ഈ വീഡിസൈഡിനെ എന്ത് ചെയ്തിട്ടുള്ള ഇതായിരുന്നു? അതെ, നമ്മൾ കിഴിച്ച് വരുമ്പോൾ ഇതിനകത്ത് ഏറ്റവും കൂടുതൽ ഗ്ലൈഫോസേറ്റ് എന്ന് പറയുന്ന ഒരു വീട് വരും. ഈ വീടിന് നമ്മൾ യൂസ് ചെയ്യാൻ വേണ്ടി ഗ്ലൈഫോസേറ്റ് ആണ് യൂസ് ചെയ്യാറ്. ഈ ഗ്ലൈഫോസേറ്റ് യൂസ് ചെയ്യുമ്പോൾ അതിനകത്ത് നമ്മുടെ മസ്റ്റാർഡിനും പ്രോബ്ലംസ് സംഭവിക്കും. അതിന് വേണ്ടിയിട്ട് ഈ വീഡിസൈഡിനെ റെസിസ്റ്റ് ചെയ്തുകൊണ്ടുള്ള, അതായത് ഗ്ലൈഫോസേറ്റിനെ റെസിസ്റ്റ് ചെയ്തുകൊണ്ടുള്ള മസ്റ്റാർഡ് ഡെവലപ്ഡ് ആ ചെയ്തത്. അത് ആരാണ് ചിലപ്പോൾ എന്ന് വെച്ചാൽ ഒരു പ്രോ അഗ്രോ സീഡ് കമ്പനിയാണ്. പ്രോ അഗ്രോ സീഡ് കമ്പനി, ഈ കമ്പനി ജർമ്മനിയിലുള്ളൊരു കമ്പനിയാണ്. അവിടെയാണ്, ജർമ്മനിയിലെ ഒരു പ്രോ അഗ്രോ സീഡ് കമ്പനിയിലാണ് ഗ്ലൈഫോസേറ്റിന് റെസിസ്റ്റൻ്റ് ചെയ്തിട്ടുള്ള ഒരു മസ്റ്റാർഡ് വെറൈറ്റി കണ്ടുപിടിക്കുന്നത്. ഓക്കെ, ഈ ഒരു പ്രോജക്റ്റ് ഇന്ത്യൻ പ്രോജക്ട് ഓൺ ഇന്ത്യൻ മസ്റ്റാർഡ് ഓയിൽ വിത്ത് ഹയർ ബീറ്റാ കരോട്ടിൻ ഇനിഷ്യേറ്റഡ് ബൈ ടെറി. ഈ ഒരു പ്രോജക്റ്റിൽ എന്താണ്, ഇന്ത്യൻ മസ്റ്റാർഡ് ഓയിലിൻ്റെ ബീറ്റാ കരോട്ടിൻ്റെ അളവ് കൂട്ടിക്കൊണ്ട് ടെറി എന്ന് പറയുന്ന
അതായത് ടാറ്റ എനർജി റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് പറയുന്നത് ടെറി എന്ന് പറയുന്ന ഒരു കമ്പനി, ഒരു പ്രോജക്റ്റ് വേണമെങ്കിൽ പറയാം. ടെറി എന്ന് പറയുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട്, അത് ടാറ്റ എനർജി റിസർച്ച്, നമ്മുടെ ടാറ്റ കമ്പനി ഇല്ലേ, ആ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട്, ടെറി എന്ന് പറയുന്ന ഇൻസ്റ്റിറ്റ്യൂട്ട് ആണ് ഇന്ത്യൻ മസ്റ്റാർഡ് ഓയിൽ എന്ത് കാണിച്ചു, ഓയിൽ വിത്ത് ഹയർ ബീറ്റ കരോട്ടിൻ, ആ ഓയിലിനകത്ത് വേണ്ട ഹയർ ബീറ്റ കരോട്ടിൻ ഇനിഷ്യേറ്റ് ചെയ്തു. ഇനി അടുത്ത കുറച്ച് വെറൈറ്റീസ് ടെറി, അതായത് ടാറ്റ എനർജി റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ കുറച്ച് വെറൈറ്റീസ് നമ്മളെ കണ്ടുപിടിച്ചിട്ടുണ്ട്. അതിനകത്ത് വരുമ്പോൾ ടെറി ഉന്നാട്ട് ആൻഡ് ടെറി ഉത്തം എന്നാണ്, ടെറി ഉന്നാട്ട് ആൻഡ് ടെറി ഉത്തം, ഈ വെറൈറ്റീസ് ആണ് ടെറി എന്ന് പറയുന്ന ടാറ്റ എനർജി റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് കണ്ടുപിടിച്ചിട്ടുള്ളത്, ഡെവലപ്പ് ചെയ്തത്. ഇനി അടുത്ത പറയുന്നത് ഗോൾഡൻ റൈസ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്, ഇത് 2012 എയോഡ് എക്സാമിൽ ചോദിച്ചതാണ്. ഗോൾഡൻ റൈസും ജനറ്റിക്കലി മോഡിഫൈഡ് റൈസാണ്, ഇവരെന്താ കൂടുതലും കരോട്ടിൻ്റെ എമൗണ്ട്, വിറ്റാമിൻ എ അല്ലെങ്കിൽ കരോട്ടിൻ്റെ അളവ് ഭയങ്കര ഹൈ ആയിരിക്കും, റിച്ച് സോഴ്സ് ആയിരിക്കും കരോട്ടിൻ, അതുപോലെ വിറ്റാമിൻ എയും റിച്ച് ആയിരിക്കും, ഭയങ്കര റിച്ചാണ് ഇവരങ്ങനെ കരോട്ടിൻ്റെ കേസിലും വിറ്റാമിൻ എയുടെ കേസിലും, അതിനെയാണ് നമ്മൾ ഗോൾഡൻ റൈസ് എന്ന് പറയുന്നത്. ഇനി അടുത്ത സൂപ്പർ റൈസ് ഡെവലപ്പ് ചെയ്ത ആരാണ്, അതൊരു ക്വസ്റ്റ്യൻ ആണ് ഈ സൂപ്പർ റൈസ്. ഇറി എവിടെയാണ്, ഫിലിപ്പീനിലാണ് ഇത് ഇന്റർനാഷണൽ റൈസ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് വരുന്നത്. ഇറിയിലെ ഡോക്ടർ ഗുരുദേവ് സിംഗോഷ് ആണ് ഇറിയിലാണ് അദ്ദേഹം എന്ത് കണ്ടുപിടിച്ചത്, ഹൈബ്രിഡ് റൈസ് ഡെവലപ്പ് ചെയ്തത്. അദ്ദേഹം എന്തിനെ വുഡ് ടു ഇംപ്രൂവ് 25% ഓവർ പ്രസന്റ് ഡേ വെറൈറ്റീസ്, പ്രസന്റ് ഡേ വെറൈറ്റീസിൽ നിന്നും 25% എന്താണ് ഇംപ്രൂവ്ഡ് ആണ് ആ ഈ സൂപ്പർ റൈസിൻ്റെ പ്രത്യേകത. അപ്പോൾ മനസ്സിലായാലും സൂപ്പർ റൈസ് ആരാണ് കണ്ടുപിടിച്ചത്, ഡോക്ടർ ഗുരുദേവ് സിംഗ്കുഷ് ആണ് എന്ത് സൂപ്പർ റൈസ് ഡെവലപ്പ് ചെയ്തത്. എവിടെ നിന്നായിരുന്നു ഡെവലപ്പ് ചെയ്തത്, IRRA ഇറിയിൽ നിന്നായിരുന്നു ഡെവലപ്പ് ചെയ്തത്. ഇറി എവിടെയാണ്, ഫിലിപ്പീൻസിലാണ് ഇറി ഉള്ളത്. ഇത് എത്രമാത്രം ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട് ഓവർ പ്രസൻറ്റ് ഡേ വെറൈസിൽ, എത്രമാത്രം ഇതിന് ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട്, 25% ഇതിന് ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട്. ഇനി അടുത്ത് പറഞ്ഞ ഹൈബ്രിഡ് റൈസും ഫസ്റ്റ് കണ്ടുപിടിക്കുന്നത് ചൈനയിലാണ് ഫസ്റ്റ് ഡെവലപ്പ് ചെയ്യുന്നത് 1974. ആരാണ് കണ്ടുപിടിക്കുന്നത്, ലോങ് പിങ് യുവാൻ എന്ന് പറയുന്ന ഒരു ആളാണ്, എന്താണ് പ്രൊഫസർ ലോങ് പിങ് യുവാൻ. നമുക്കറിയാം ചൈനക്കാരുടെ പേരൊക്കെ എങ്ങനെയായിരിക്കും, ലോങ് പിങ് ഹുവാൻ അങ്ങനെയൊക്കെ ആയിരിക്കില്ലേ പേര്. അദ്ദേഹമാണ് എന്ത് കണ്ടുപിടിച്ചത്, ഹൈബ്രിഡ് റൈസ് ഫസ്റ്റിലെ കണ്ടുപിടിച്ചത്. അടുത്ത ഇന്ത്യയിലാണ് സെക്കൻഡായിട്ട് എന്ത് കണ്ടുപിടിച്ചത്, ഹൈബ്രിഡ് റൈസ് കണ്ടുപിടിച്ചത്. അത് എവിടെയായിരുന്നു, MGR എന്ന പേര് കേൾക്കുമ്പോൾ തന്നെ അറിയാം നമുക്ക് തമിഴ്നാട്ടിലാണ് രണ്ടാമതായിട്ട് ഹൈബ്രിഡ് റൈസ് കണ്ടുപിടിച്ചത്. MGR 1 എന്നാണ് ആ പേര്, പിന്നെ അവനെ കോറസ് 1 എന്ന് മാറ്റിയിട്ടുണ്ട്. MGR 1 എന്നായിരുന്നു ഏർലിയർ പണ്ട് നെയിം, ഇപ്പം അവനെ COR-1 എന്ന് മാറ്റിയിട്ടുണ്ട്. അത് ഫസ്റ്റ് സെക്കൻഡായിട്ട് ഇന്ത്യ ചൈന കഴിഞ്ഞ അടുത്തത് ഡെവലപ്പ് ചെയ്യുന്ന ആ എവിടെയാണ്, ഇന്ത്യയിലാണ്. അത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ TNAU തമിഴ്നാട് അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റി കോയമ്പത്തൂരാണ് ഈ വെറൈറ്റീസിനെ, ഏത് വെറൈറ്റി ഇന്ത്യയിലെ ഫസ്റ്റ് ഹൈബ്രിഡ് COR-1, പണ്ട് ഇതിൻ്റെ പേരായിരുന്നു MGR-1 എന്നായിരുന്നു പണ്ട് ഇതിൻ്റെ പേര്, ഇപ്പം വരുന്നത് കോയമ്പത്തൂർ റൈസ് ഹൈബ്രിഡ് എന്നാണ് COR-1 ഫസ്റ്റ് ഇന്ത്യയിൽ ഫസ്റ്റ് റിലീസ് ചെയ്യുന്നത് TNAU-ലാണ്, തമിഴ്നാട് അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയിലാണ്, അത് എവിടെയാണ്, കോയമ്പത്തൂർ. ഓക്കെ, ഇനി അടുത്ത തന്നെ PRH-1 ആൻഡ് PRH-6 ഇത് ഡെവലപ്പ് ചെയ്ത് IARI ന്യൂഡൽഹി IARI ൽ നിന്ന് ഡെവലപ്പ് ചെയ്ത ഹൈബ്രിഡ് റൈസ് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ PRH-1 ആൻഡ് PRH-6. COR-1 ഏതായിരുന്നു, ഫസ്റ്റ് ഡെവലപ്ഡ് ഹൈബ്രിഡ് വെറൈറ്റി ഇൻ ഇന്ത്യ ആണ് COR-1, തമിഴ്നാട് അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റി കോയമ്പത്തൂർ 1 ഡെവലപ്പ് ചെയ്തത്. നേരത്തെ പേരുമാണ് MGR-1 എന്നായിരുന്നു. ഇത് കഴിഞ്ഞിട്ട് IARI 2 വെറൈറ്റീസിനും ഡെവലപ്പ് ചെയ്തു, ഏതൊക്കെയാണ് PRH-1 ആൻഡ് PRH-6. ഓക്കെ, ഇനി അടുത്ത് ഹൈബ്രിഡ് മസ്റ്റാർഡിലേക്ക് പോയി, നമ്മൾ ജനറ്റിക് മോഡിഫൈ GM മസ്റ്റാർഡ് പറഞ്ഞു, ഇനി ഹൈബ്രിഡ് മസ്റ്റാർഡിനെ പറ്റി പറഞ്ഞാൽ ഡെവലപ്ഡ് ബൈ DRMR. ചിലപ്പോൾ ഇങ്ങനൊരു ക്വസ്റ്റ്യൻ വരാം, DRMR-ൻ്റെ ഫുൾ ഫോം എഴുതാം, ഡയറക്ടറേറ്റ് ഓഫ് റാപ്സീഡ് ആൻഡ് മസ്റ്റാർഡ് റിസർച്ച്. അപ്പോൾ റാപ്സീഡ് മസ്റ്റാർഡ് റിസർച്ച് എവിടെയാണ്, ഭാരത്പൂർ രാജസ്ഥാനിലാണ് ഇതുള്ളത്. എവിടെയാണ്, ഭാരത്പൂർ രാജസ്ഥാന്. ഈ ഏതൊക്കെ വെറൈറ്റീസ് ആണ് DRMR, അപ്പോൾ ഡയറക്ടറേറ്റ് ഓഫ് റാപ്സീഡ് ആൻഡ് മസ്റ്റാർഡ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് രാജസ്ഥാനും ഡെവലപ്പ് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ NRC HB 106
NRC HB 106 ആണ് ഫസ്റ്റ് ഹൈബ്രിഡ് മസ്റ്റാർഡ് ഇൻ ഇന്ത്യ. അപ്പോൾ ഫസ്റ്റ് ഹൈബ്രിഡ് മസ്റ്റാർഡ് ഇൻ ഇന്ത്യ ആരാണ്? ഇച്ചിരി വലിയ പേരാണ്. NRC HP 506 ആരാണ്? NRC HP 506 ആണ് ഫസ്റ്റ് ഹൈബ്രിഡ് മസ്റ്റാർഡ് ഇൻ ഇന്ത്യ. അതർ അല്ലെങ്കിൽ വേറൊരു മസ്റ്റാർഡ്, ഇനി വേറൊരു മസ്റ്റാർഡും കൂടെ ഉണ്ട്, പക്ഷേ ഫസ്റ്റ് ഹൈബ്രിഡ് അല്ല. NRC HP 1 എന്ന് പറയുന്ന മറ്റൊരു ജനറ്റിക്കലി മോഡിയ ഹൈബ്രിഡ് സോറി ഹൈബ്രിഡ് മസ്റ്റാർഡും കൂടി ഉണ്ട്. അപ്പോൾ ഫസ്റ്റ് ഡെവലപ്പ് ഹൈബ്രിഡ് മസ്റ്റാർഡ് എവിടെയാണ് ഡെവലപ്പ് ചെയ്തത്? DRMR ഡയറക്ടറേറ്റ് ഓഫ് എന്താണ്, റാപ്സീഡ് ആൻഡ് മസ്റ്റാർഡ് റിസർച്ച്. DRR ഡയറക്ടറേറ്റ്, RR റാപ്സീഡ്, പിന്നെ ആരുണ്ട്, മസ്റ്റാർഡ് ഉണ്ട്, പിന്നെ റിസർച്ച് ഉണ്ട്. ഇതെവിടെയാണ്? ഭാരത്പൂർ, രാജസ്ഥാനിലാണ് ചെയ്തത്. ഇവർ ഡെവലപ്പ് ചെയ്ത വെറൈറ്റിയാണ് NRC HB. ഇത് ഓർത്തിരിക്കുക, ഞാൻ പറയട്ടെ. NRC, R റാപ്സീഡ്, C എന്താണ്, നമുക്കൊരു കോപ്പറേഷൻ വേണം കൊടുക്കുക, അത് ഫുൾ ഫോം ഒന്നും അല്ല, നിങ്ങൾക്ക് ഓർത്തിരിക്കാൻ വേണ്ടി. ഹൈബ്രിഡ് HB ഹൈബ്രിഡ് അവരുടെ സ്ഥലത്തിൻ്റെ പേര് ഭാരത്പൂർ. ഇത് ഞാൻ ഓർത്തിരിക്കാൻ വേണ്ടി പറയുകയാണ്, ഇതിൻ്റെ ഫുൾ ഫോമേ അല്ല. NRC HB 106 ആണ്, 506 ആണ് എന്ത്, ഫസ്റ്റ് ഡെവലപ്ഡ് ഫസ്റ്റ് ഹൈബ്രിഡ് മസ്റ്റാർഡ്, മനസ്സിലായോ? പിന്നെ വേറൊരു വെറൈറ്റിയും കൂടി ഇവർ റിലീസ് ചെയ്തിട്ടുണ്ട്, NRC HB 1. ഇത് ഫസ്റ്റ് ഒന്നും അല്ല, ഇത് അവർ റിലീസ് ചെയ്ത മറ്റൊരു വെറൈറ്റിയാണ് NRC HB 1. ഇനി അടുത്ത സൂപ്പർ വീറ്റ്, ഭയങ്കര സൂപ്പറാ വീറ്റ്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് സൂപ്പർ വീറ്റ് പ്രോഗ്രസ് ചെയ്ത റിസർച്ച് സെൻറ്റർ DWR കാർണൽ. കാർണൽ എന്ന് പറഞ്ഞ സ്ഥലത്തെ DWR എന്ന് പറയുന്ന ഒരു റിസർച്ച് സ്റ്റേഷനിലാണ് ഈ സൂപ്പർ വീറ്റ് ഉണ്ടാക്കിയത്. ഇതിൻ്റെ എക്സ്പെക്റ്റഡ് കമ്പൈൻ 2000 കരുതിയത് എന്താണ്, 2005 ആയപ്പോഴത്തേക്ക് കൊണ്ടുവരുമ്പോഴത്തേക്ക് ഒരു 15 മുതൽ 20% ഒക്കെ ഇതിൻ്റെ ഈൽഡ് ഇൻക്രീസ് ചെയ്യും എന്ന ഒരു എക്സ്പെക്റ്റേഷനോട് കൂടിയായിരുന്നു സൂപ്പർ വീറ്റിൻ്റെ വരണം. ഇനി ഭയങ്കര ഇമ്പോർട്ടൻ്റ് ഉള്ള ഒരു ഭാഗമാണ് അതർ റെവല്യൂഷൻസ് ഇൻ അഗ്രികൾച്ചർ. അഗ്രികൾച്ചർ റെവല്യൂഷൻ ഇത് സ്ഥിരം ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ആണ്. നിങ്ങൾ എന്ത് പഠിച്ചില്ലെങ്കിലും ഇത് പഠിക്കുക, ഒരു മാർക്കെങ്കിലും കിട്ടും. ലിസ്റ്റിലൊന്നും കയറത്തില്ല ഒരു മാർക്കും കൊണ്ട് പോയിട്ട്, പക്ഷേ നിങ്ങൾക്ക് ഇതെങ്കിലും എഴുതാൻ പറ്റും, സന്തോഷിച്ച് വരാം. ഒന്നും പഠിക്കാത്തവർക്കാണെങ്കിൽ ഇനിയും നിങ്ങളുടെ മുന്നിൽ സമയം കിടക്കുന്നതേ ഉള്ളൂ പഠിക്കാൻ. നമുക്ക് ഇതുവരെ കൺഫർമേഷൻ വന്നിട്ടില്ല, നമുക്ക് ഇനിയും പഠിക്കേണ്ടവർക്ക് ഇനിയും പഠിക്കാം. ഗ്യാപ്പ് ആയിട്ടുള്ളത് പറഞ്ഞ് വിഷമിക്കൊന്നും വേണ്ട, കുറച്ച് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കും ഇത് ലിസ്റ്റിൽ കയറി പറ്റാം. ഓക്കെ, ഇനി അടുത്ത ഇമ്പോർട്ടൻ്റ് ആണ് അതർ റെവല്യൂഷൻസ്, ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. എപ്പോഴും ക്വസ്റ്റ്യൻ ആണ് വൈഡ് റെവല്യൂഷൻ. നമ്മൾ മുമ്പ് പറഞ്ഞു ആരായിരുന്നു ഫാദർ ഓഫ് വൈഡ് റെവല്യൂഷൻ, ആരായിരുന്നു? ഡോക്ടർ വർഗീസ് കുര്യൻ. അദ്ദേഹം ധവള വിപ്ലവം, ധവള വിപ്ലവം എന്തിനു വേണ്ടിയായിരുന്നു? മിൽക്ക് പ്രൊഡക്ഷൻ, പാലിന് വേണ്ടിയിട്ടുള്ള പ്രൊഡക്ഷൻ, പാലിന് വേണ്ടിയിട്ടുള്ള. പാലിന് എന്ത് കളറാണ്? വൈറ്റ് കളർ. അപ്പം അങ്ങോട്ടുള്ള വൈറ്റ് റെവല്യൂഷൻ മിൽക്കിന് വേണ്ടിയിട്ടാണ്. ഇനി അടുത്ത ബ്ലൂ റെവല്യൂഷൻ, ഫിഷസ് കൂടുതലായിട്ട് എവിടെയാണ് കിടക്കുന്നത്? സീല്, കടലിൽ. കടലിൽ എന്തിന് കളറാണ്? ബ്ലൂ കളറാണ്. അപ്പം ബ്ലൂ എന്ത്, ബ്ലൂ റെവല്യൂഷൻ അപ്പം എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? ഫിഷ് പ്രൊഡക്ഷന് വേണ്ടിയിട്ടുള്ളതാണ്. അടുത്ത് ബ്രൗൺ റെവല്യൂഷൻ, ബ്രൗൺ റെവല്യൂഷൻ, നമ്മൾ ഫുഡൊക്കെ പ്രോസസ്സിങ് കഴിഞ്ഞപ്പോൾ ആ ഫുഡിനൊക്കെ ഒരു ബ്രൗൺ കളറാവുമെന്ന് വിചാരിക്കുക. അപ്പം ബ്രൗൺ റെവല്യൂഷൻ എന്ത് കളറായിരുന്നു? ഫുഡ് പ്രോസസ്സിങ്ങിന് വേണ്ടിയിട്ടുമായിരുന്നു. ഗ്രേ കളർ, ഫെർട്ടിലൈസേഴ്സിന് കൂടുതലായിട്ടും എന്ത് കളറാണ്? ഗ്രേ കളർ. അപ്പോൾ ഗ്രേ റെവല്യൂഷൻ എന്തിനു വേണ്ടിയാണ്? ഫെർട്ടിലൈസർ പ്രൊഡക്ഷന് വേണ്ടിയിട്ടാണ് എന്തുള്ളത്? ഗ്രേ റെവല്യൂഷൻ ഉള്ളത്. ഓയിൽ, അടുത്ത് യെല്ലോ, നമ്മുടെയൊക്കെ വീട്ടിലെ എണ്ണയ്ക്ക് എന്ത് കളറാണ്? മഞ്ഞ കളറല്ലേ. അപ്പം യെല്ലോ റെവല്യൂഷൻ എന്തിനു വേണ്ടിയിട്ടാണ്? ഓയിൽ സീഡ് പ്രൊഡക്ഷന് വേണ്ടിയിട്ടാണ് എന്ത്, യെല്ലോ റെവല്യൂഷൻ. ഇനി അടുത്ത റെഡ്, റെഡ് കളർ ഇരിക്കുന്ന ആരാണ്? നമ്മുടെ വെജിറ്റബിൾസിൽ ടൊമാറ്റോയും പിന്നെ വരുന്ന മീറ്റ് ഇറച്ചിക്കുവാണല്ലോ റെഡ് കളർ വരുന്നത്. അപ്പോൾ റെഡ് റെവല്യൂഷൻ എന്തിനായിരിക്കും? ടൊമാറ്റോയ്ക്കും മീറ്റിനും വേണ്ടിയിട്ട്. അടുത്ത പിങ്ക് കളർ, നമ്മുടെ വീട്ടിലൊക്കെ പിങ്ക് കളർ ആരാണ്? ഒനിയൻ. അതുപോലെ തന്നെ പ്രോൺസിനും, പ്രോൺസിനും ഒനിയനുമാണ് എന്തുള്ളത്? പിങ്ക് റെവല്യൂഷൻ ഉള്ളത്. ഇനി അടുത്ത വെരി ഇമ്പോർട്ടൻറ്റ് ഗോൾഡൻ റെവല്യൂഷൻ, ഗോൾഡൻ റെവല്യൂഷൻ എന്തിനാണ്? ഫ്രൂട്ട് പ്രൊഡക്ഷന്. നമ്മുടെ ഫ്രൂട്ട്സ് ആരാണ്? നമുക്കൊരു ഗോൾഡ് പോലെയാണല്ലോ, എന്ത് വിലയാണല്ലേ. അപ്പം അങ്ങനെ കൊടുക്കുക, ഫ്രൂട്ട്സ് എല്ലാം ഭയങ്കര വിലയായതുകൊണ്ട് ഗോൾഡിനും ഭയങ്കര വിലയാണ്. അപ്പോൾ ഗോൾഡൻ റെവല്യൂഷൻ എന്തിനു വേണ്ടിയിട്ടാണ്? ഫ്രൂട്ടിൻ്റെ പ്രൊഡക്ഷന് വേണ്ടിയിട്ടാണ്. ഇനി അടുത്ത റൗണ്ട് റെവല്യൂഷൻ, വട്ടത്തിലുള്ളത് ആരാണ്? നമ്മുടെ പൊട്ടറ്റോ ആണ് വട്ടത്തിൽ ഇരിക്കുന്നത്. അതുകൊണ്ട് പൊട്ടറ്റോയുടെ പ്രൊഡക്ഷന് വേണ്ടിയിട്ടാണ് എന്തുള്ളത്? റൗണ്ട് റെവല്യൂഷൻ. റൗണ്ട് റെവല്യൂഷൻ എന്തിനു വേണ്ടിയിട്ടാണ്? പൊട്ടറ്റോയുടെ പ്രൊഡക്ഷന് വേണ്ടിയിട്ടാണ്. ഇനി അടുത്ത സിൽവർ,
ഗോൾഡൻ റവല്യൂഷൻ കഴിഞ്ഞു. ഗോൾഡൻ ആരാണ്? ഫ്രൂട്ട്സ്. ഗോൾഡനെ പോലെ വരെ പിന്നെ അടുത്ത് വരിക നമ്മുടെ സിൽവർ. ഈ സിൽവർ റവല്യൂഷൻ നടക്കുന്നത് എഗ് ആൻഡ് പോൾട്രി പ്രൊഡക്ഷൻ, അതായത് കോഴി വളർത്തൽ, താറാവ് വളർത്തൽ, മുട്ട കിട്ടുന്ന എന്തിനാണോ അവന് വേണ്ടാണ് നമ്മൾ സിൽവർ പ്രൊഡക്ട്, സിൽവർ റവല്യൂഷൻ നടക്കുന്നത്. ഇനി വരുന്ന ബ്ലാക്ക് റവല്യൂഷൻ, കറുത്ത കളർ ഫ്യുവൽസിന്, അതായത് നമ്മുടെ പെട്രോളിനും ഡീസലിനും ഒക്കെ എന്ത് കളറാണ്? കറുത്ത കളറല്ലേ. അപ്പം ബ്ലാക്ക് റവല്യൂഷൻ എന്തിനാണ്? ബയോ ഫ്യുവൽസിന്, ഫ്യുവൽസിന് വേണ്ടിയുള്ള റവല്യൂഷനാണ് ഏത്? ബ്ലാക്ക് റവല്യൂഷൻ. അല്ലെങ്കിൽ ജെത്രോപ എന്ന് പറയുന്ന ഒരു പ്ലാന്റ് ഉണ്ട്, ആ പ്ലാന്റിൻ്റെ പ്രൊഡക്ഷന് വേണ്ടിയിട്ടും ഈ ബ്ലാക്ക് റവല്യൂഷൻസ് യൂസ് ചെയ്യാം. റെയിൻബോ റവല്യൂഷൻ, റെയിൻബോയ്ക്ക് ഒരുപാട് കളറല്ലേ. അതുപോലെ തന്നെ അഗ്രികൾച്ചറിൻ്റെ ഏത് സെക്ടറിലെ റവല്യൂഷനെ നമ്മൾ റെയിൻബോ റവല്യൂഷൻ എന്ന് പറയുന്നുണ്ട്. പിന്നെ പ്രഭാണി റവല്യൂഷൻ, ഒക്ര പ്രൊഡക്ഷന് വേണ്ടിയിട്ടാണ് എന്തുള്ളത്? പ്രഭാണി റവല്യൂഷൻ സംഭവിക്കുന്നത്. പെട്ടെന്ന് പറഞ്ഞാലോ, എൻ്റെ കൂടെ നിങ്ങളും പറയില്ല. ഒന്നാമത്തെ വൈറ്റ് റവല്യൂഷൻ, വൈറ്റിന് ഏത് കളറാണ്? മിൽക്ക്. അപ്പം മിൽക്കിൻ്റെ പ്രൊഡക്ഷന് വേണ്ടിയാണ് വൈറ്റ്. ബ്ലൂ, ബ്ലൂവിൽ കിടക്കുന്ന ആരാണ്? സിയുടെ കളറാണ് ബ്ലൂ. ബ്ലൂവിൽ കിടക്കുന്ന ആരാണ്? ഫിഷാണ്. അപ്പം ബ്ലൂ ഫിഷ്. ബ്രൗണ് ഫുഡ് പ്രോസസ്സിങ്. ഗ്രേ ഫെർട്ടിലൈസർ. യെല്ലോ ഓയിൽ സീഡ്. അടുത്ത റെഡ് ടൊമാറ്റോ മീറ്റ്. പിങ്ക് പ്രോൺസ്. അതുപോലെ തന്നെ ആരാണ്? ഒനിയനും. ഗോൾഡൻ ഗോൾഡൻ വരുന്ന ആരാണ്? ഫ്രൂട്ട്. അടുത്ത റൗണ്ട് പൊട്ടറ്റോ. സിൽവർ എഗ് ആൻഡ് പോൾട്രി. അതുപോലെയാണ് ബ്ലാക്ക് ആരാണ്? ബയോഫ്യൂവൽസ് ആൻഡ് ജെത്രോപ. അല്ലെങ്കിൽ റെയിൻബോ ഓൾ സെക്ടർ ഓഫ് അഗ്രികൾച്ചർ. പിന്നെ പ്രഭാനി റവല്യൂഷൻ, ഒക്ര പ്രൊഡക്ഷൻ. ഇത്രയുള്ള സിമ്പിളാണ്. നിങ്ങളൊക്കെ മനസ്സിലെടുത്ത് ഒരു ദിവസം നമ്മുടെ വീട്ടിലെ കാര്യങ്ങളൊക്കെ വെച്ചാൽ, നമ്മൾ സ്ഥിരം ഉപയോഗിക്കുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ വെച്ച് കമ്പയർ ചെയ്ത് പഠിച്ചാൽ ഭയങ്കര ഈസി ആണ് റവല്യൂഷൻസ്. ഇത് എപ്പോഴും ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് ആണ്, ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് പഠിച്ചിട്ട് തന്നെ പോവുക. എല്ലാം പഠിച്ചവരാൾക്ക് ഈ റെവല്യൂഷൻസിൽ ഒരെണ്ണം പറ്റി കഴിഞ്ഞാൽ നിങ്ങൾ റാങ്ക് ലിസ്റ്റ് ഒരുപാട് താഴെ വരും. ഒരു മാർക്ക് കൂടെ എക്സ്ട്രാ കിട്ടിയാൽ നിങ്ങൾ റാങ്ക് ലിസ്റ്റ് ഒരുപാട് ഹൈയും വരും. ഇതാണ് പി എസ് സി പരീക്ഷകളുടെ ട്രിക്ക്. ഒരു മാർക്ക് നമ്മളെ ഒരു മാർക്ക് വേണ്ടിയാണ് ഞാൻ പഠിച്ചത്, പക്ഷെ ആ ഒരു മാർക്ക് നമ്മുടെ റാങ്ക് ലിസ്റ്റിൽ ഒരുപാട് ഹൈ എത്തിക്കാൻ നമ്മളെ സഹായിക്കും. കുറച്ച് നേരം എഫേർട്ട് എടുത്ത് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കും ഈ ഒരു ലിസ്റ്റിൽ, മെയിൻ ലിസ്റ്റിൽ കയറാൻ പറ്റും. ഇന്ന് നമ്മൾ ജനറൽ അഗ്രികൾച്ചറിൻ്റെ ഓൺലി പാർട്ട് വൺ സീരിയസ്, അത് കുറച്ച് ഭാഗം മാത്രമാണ്. അപ്പം ഇതൊക്കെ നമ്മൾ സബ്ജക്റ്റ് പഠിക്കുന്നതിനോടൊപ്പം തന്നെ അഗ്രികൾച്ചർ എന്താണ്, അഗ്രികൾച്ചർ റിലേറ്റഡ് കുറച്ച് ആൾക്കാർ, റെവല്യൂഷൻസ്, കുറച്ച് ഇമ്പോർട്ടൻറ്റ് ക്രോപ്സ്, ഇതെല്ലാം നമ്മൾ പഠിച്ചു വെക്കണം. അല്ലാതെ സബ്ജക്റ്റുകൾ മാത്രം പഠിച്ചിട്ട് കാര്യമില്ല. ഇതിനകത്തു നിന്നും കൂടെ ക്വസ്റ്റ്യൻസ് വരാൻ നമുക്ക് സാധ്യത ഉണ്ട്. കാരണം അസിസ്റ്റൻറ്റിൻ്റെ എക്സാമാണ്, ഡിപ്ലോമ ബി എച്ച് എസ് സിക്കാരെല്ലാം എഴുതുന്ന എക്സാമാണ്. അപ്പം ബേസിക് തൊട്ടേ നമ്മൾ പഠിക്കണം. നമ്മളങ്ങ് ഹൈ ആയിട്ട് കയറി സബ്ജക്റ്റ് മാത്രം കാണാതെ പഠിച്ചു വെച്ചാൽ നമുക്ക് ഒരിക്കലും ഇവരിൽ എന്ത് ചെയ്യാൻ പറ്റില്ല, ചേസ് ചെയ്ത് കയറാൻ പറ്റില്ല. അപ്പം നമുക്ക് ബേസിക്കിൽ നിന്ന് തന്നെ തുടങ്ങാം. അപ്പം ഇന്ന് നമ്മൾ എന്താണ് പഠിച്ചത്? ജനറൽ അഗ്രികൾച്ചർ. അഗ്രികൾച്ചറിൽ കുറച്ച് ഭാഗങ്ങളുണ്ട്. അഗ്രികൾച്ചർ ഏതൊക്കെയാണ്, കുറച്ച് സബ്ജക്റ്റുകൾ, അത് റിലേറ്റ് ചെയ്തൊക്കെ ഏത് ലാംഗ്വേജിൽ നിന്നാണ്, പിന്നെ കുറച്ച് മോഡിഫൈഡ് ക്രോപ്സുകൾ, പിന്നെ നമ്മൾ പഠിച്ചത് എന്താണ്, കുറച്ച് ഇമ്പോർട്ടൻ്റ് ഉള്ള ആൾക്കാർ നമ്മുടെ എന്താണ് അഗ്രികൾച്ചറിനെ നമ്മളെ എന്താണ് കുറച്ച് ഇമ്പോർട്ടൻ്റ് ആൾക്കാർ നമുക്ക് പല കോൺട്രിബ്യൂഷൻ തമ്മിലുണ്ട്, അവരാരൊക്കെയാണ്. പിന്നെ നമ്മൾ പഠിച്ചത് വളരെ ഇമ്പോർട്ടൻ്റ് ഉള്ള റെവല്യൂഷൻസ്, വിപ്ലവങ്ങൾ, എന്തിനു വേണ്ടിയിട്ടുള്ള വിപ്ലവങ്ങളായിരുന്നു എന്ന് പറഞ്ഞത്. അപ്പം ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഡിസ്കസ് ചെയ്തത്. ഈ വീഡിയോ നിങ്ങൾക്കൊക്കെ മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അഗ്രികൾച്ചർ അസിസ്റ്റന്റ് ഗ്രേഡ് 2 ഇന്റൻസീവ് ക്ലാസ്സുകൾ ഏണസ്റ്റ് അക്കാഡമി അവൈലബിൾ ആണ്. കേരളത്തിലെ വിദഗ്ധരായ അധ്യാപകരോടൊപ്പം നമുക്കും ഈ വർഷത്തെ അഗ്രികൾച്ചർ അസിസ്റ്റന്റ് ഗ്രേഡ് 2 പരീക്ഷയ്ക്ക് പഠിച്ചു തുടങ്ങാം. നിങ്ങളുടെ നിലവാരം അളക്കാൻ സഹായിക്കുന്ന ചോദ്യോത്തര രീതികളും അതുപോലെ തന്നെ എക്സാം കഴിയുന്നിടം വരെ നിങ്ങൾക്ക് സപ്പോർട്ടിനും ഗൈഡൻസിനും ആവശ്യമായുള്ള മെന്റർഷിപ്പ് സപ്പോർട്ടുകളും ഈ ഒരു കോച്ചിങ്ങിന്റെ ഫീച്ചേഴ്സ് ആണ്. കൂടുതൽ വീഡിയോ കാണാൻ വേണ്ടിയിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഈ കോച്ചിങ്ങിന് കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടി താഴെ കാണുന്ന ഗൂഗിൾ ഫോം ഫില്ല് ചെയ്യുക. താങ്ക് യു.